ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നൊത്തോലി മീൻ ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മൊര നൊത്തോലി മീൻ നമുക്ക് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, ഞാൻ ഫ്രൈ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ പലരും പല രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ നൊത്തോലി മീൻ നല്ല മൊര ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് ചില്ലി ഫ്ലെക്സ് ആണ്. കുറച്ച് ചതച്ച മുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നൊത്തോലി മീനൊക്കെ ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്, ഫ്രൈ ചെയ്ത് കഴിക്കാൻ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളമാണ്. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കഴുകി വൃത്തിയാക്കി, ഞാൻ മുള്ളോട് കൂടിയാണ് നൊത്തോലി മീനൊക്കെ വെച്ചിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ നൊത്തോലി മീനിലോട്ട് അരപ്പൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങാനീരൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ എന്തായാലും നാരങ്ങാനീരൊന്നും ചേർക്കുന്നില്ല, ഇതുപോലെയാണ്. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് തിളച്ച് കിടക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ഈ മീനിനെ ഒന്ന് ചേർത്ത് കൊടുത്തു. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ ഇപ്പം നല്ല മൊരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നൊത്തോലി മീൻ നല്ല നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മീനെന്ന് ചോദിച്ചാൽ അതിലൊരെണ്ണം നൊത്തോലി മീൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള നൊത്തോലി മീൻ എങ്ങനെ ഫ്രൈ ചെയ്യുന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ദേ കണ്ടല്ലോ, നമ്മുടെ മീനൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി ഇടുക. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ഇടാൻ മറക്കരുത്. ലൈക്ക് എന്തായാലും ചെയ്യുക. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.